ആ മോളെന്തിനാ കരയണേ? വാവേ മോളു പന മോളിൽ വന്നേ. വാടി മോളെ. പന പൊന്നിവിടെ കിടന്നു. വാടി പന പൊന്നെവിടെ. ആ വാ ഓ വാ ഓ വാ. വല്യമാന കിട്ടിയപ്പോ കുട്ടീന്റെ കരച്ചിൽ നിന്നു. നിന്റെ ഈ മൗനത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കരച്ചിൽ പോലും കടിച്ചമർത്താൻ നീ പാടുപെടുകയാണല്ലേ. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ കരയരുത്. ഒരിക്കൽ പോലും നിന്റെ കണ്ണ് നിറയുന്നത് എനിക്ക് സഹിക്കില്ല. കരയിപ്പിക്കാനല്ല നിന്നെ പൊന്നുപോലെ ഞാൻ നോക്കുന്നത്. എനിക്ക് ആയുസുള്ളിടത്തോളം കാലം നിനക്കൊന്നിനും ഒരു കുറവും ഞാൻ വരുത്തൂല. നോക്കുമോളെ, എൻ്റെ നെഞ്ചിനകത്ത് തീയാണ്. അത് നീ വീണ്ടും കത്തിക്കണം. നിന്റെ പുഞ്ചിരിക്കുന്ന മുഖം ഞാൻ ഒന്നുകൂടി കണ്ടോട്ടെ. എനിക്കിനി 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അതുവരെ നീ ഒന്ന് പിടിച്ചു നിൽക്ക്. കുറച്ചു കാലത്തേക്ക് നീ എല്ലാം ഒന്ന് സഹിക്കണം. വർഷത്തിൽ ലീവ് കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്ക്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ചെറിയ വീടും ജീവിക്കാനുള്ള ഒരു വരുമാനവും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം ഞാൻ ഗൾഫിൽ നിൽക്കില്ല. ആ തീരുമാനം ഉറച്ചതാ. ഈ അവസ്ഥയിൽ ഇവിടെ തന്നെ നിന്നാ ആളുകൾക്കിടയിൽ അഭിമാനം പണയം വെക്കേണ്ടി വരും. പിന്നെ ജീവിച്ചിട്ട് എന്താ കാര്യം? എല്ലാം എനിക്കറിയാം. ഞാൻ എല്ലാം സഹിക്കാൻ തയ്യാറാ. അത് മതി. അങ്ങനെ വേണം. നമ്മുടെ മക്കള് വളർന്നു വരുമ്പോ ഗതിയില്ലാത്തവരായി പോകരുത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇനി നിന്റെ കയ്യിലാ. പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അളിയനോട് പറഞ്ഞാൽ മതി. അളിയൻ പ്രത്യേകം ഏൽപ്പിച്ചതാ. പിന്നെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപകടങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത്. ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു കത്തെങ്കിലും അയച്ചുകൊണ്ടിരിക്കും. അതിനൊക്കെ നീ മറുപടി എഴുതണം. വിശേഷങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ എഴുതണം. പറഞ്ഞ കണക്കനുസരിച്ച് നോക്കിയാൽ ചെലവൊക്കെ കഴിച്ച് 15,000 രൂപയെങ്കിലും മാസത്തിൽ ബാക്കിയുണ്ടാവും. സൈഡായിട്ട് വേറെയും ജോലി ചെയ്താൽ മാസത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാം. ഏതായാലും ഞാൻ മടങ്ങി വരുന്നത് നമ്മുടെ പുതിയ വീട്ടിലേക്കായിരിക്കും. വീടിന്റെ ഫിനിഷിംഗ് പണിയൊക്കെ സാവധാനത്തിൽ തീർക്കാം. 2 ദിവസം കൂടി കഴിഞ്ഞാ പിന്നെ ആലോചിക്കാൻ വയ്യ. നിന്നെയും നമ്മുടെ മക്കളെയൊക്കെ എങ്ങനെയാ പിരിഞ്ഞിരിക്കാന്ന് ആലോചിക്കുമ്പോൾ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. നീ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്ക് എല്ലാത്തിനും ഒരു ധൈര്യമായിരുന്നു. ഗൾഫിൽ പോക്കും മരണമൊക്കെ ഒരുപോലെ. ഇക്ക, അവിടെ ചെന്ന് കഴിഞ്ഞാ പിന്നെ എന്നെ മറന്നു പോരുത്. ഞാനിവിടെ ഒറ്റയ്ക്ക്. നിന്നെ മറക്കേ. ഞാൻ ഗൾഫിൽ പോകുന്നത് തന്നെ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കാനാ. ഈ ലോകത്ത് നിന്നേക്കാൾ വലുത് എനിക്ക് ആരുമില്ല. നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ?